ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല സൂപ്പറായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടയപ്പം ഉണ്ടാക്കാം. ഓട്ടയപ്പം എന്നൊക്കെ പറയും എല്ലാ സ്ഥലത്തും. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. പച്ചരി മാത്രം എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് 250 ml 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ രാത്രി ഇപ്പോൾ ഞാൻ കഴുകി കുതിർത്ത് വെക്കണം. നന്നായിട്ട് കഴുകിയിട്ട് വേണം ഈ പച്ചരി കുതിർത്ത് വെക്കാനായിട്ട്. ഇതിപ്പോൾ കഴുകി വെച്ചതാണ് ഞാൻ. ഇനി ഇതൊന്ന് കുതിർത്തിട്ട് രാവിലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ അരച്ചതാണ്, രാവിലെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മാവ് അരച്ചിട്ടുണ്ട്. കുറച്ച് ഒരു 1/2 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തരിയൊന്നുമില്ലാതെ അരച്ചെടുത്തതാണ്. ഇനി ഇതൊന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അരി ചേർക്കുന്നതിനേക്കാളും നല്ല, അതേപോലെ ചോറ് ചേർക്കുന്നതിനേക്കാളൊക്കെ നല്ല സോഫ്റ്റിലിരിക്കുന്നത് ഇങ്ങനെ വെക്കുമ്പോഴാണ്. നമുക്കിനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് വേണ്ടത്. വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നേരിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് നല്ല സ്പീഡിൽ ഇളക്കണം. കട്ട കുത്താതെ സ്പീഡിൽ ഇളക്കിയെടുക്കലാണ്. അതേ നമ്മളെ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ തിളച്ച വെള്ളം ഞാനിപ്പോൾ ഈ മാവിലേക്ക് ഒഴിക്കുന്നുണ്ട്. കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ല സ്പീഡിൽ മാവ് കട്ട കുത്താതെ ഇങ്ങനെ കട്ടായിട്ട് കിടക്കരുത്. അതുകൊണ്ട് സ്പീഡിൽ ഇളക്കി കൊടുത്താൽ ഈ മാവും വെള്ളവും കൂടി നന്നായിട്ട് മിക്സ് ആവും. ആ തരത്തിൽ സ്പീഡിൽ ഇളക്കി കൊടുത്തിട്ട് ഇത് കട്ട കുത്താതെ നോക്കണം. നമ്മൾ ചോറോ അല്ലെങ്കിൽ തേങ്ങയോ ഒന്നും ചേർത്തിട്ടില്ല. പച്ചരി മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. കുതിർത്ത് വെച്ച പച്ചരി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അതേപോലെ രാവിലെ ഉണ്ടാക്കിയാൽ തന്നെ വൈകുന്നേരം വരെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല സ്മൂത്തായിട്ടുള്ള ഒരു അപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഓട്ടയപ്പം കിട്ടും. ഈ ചോറ് ചേർക്കുന്നതിനേക്കാളും നല്ല ബെസ്റ്റിൽ സോഫ്റ്റ് ആവുന്നത് ഇങ്ങനെ ഈ പച്ചരിയിൽ ചൂടുവെള്ളം ചേർത്തിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നതാണ് ഏറ്റവും സോഫ്റ്റായിട്ട് കിട്ടുക. ഇപ്പോൾ ഞാൻ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കുന്നത്. ഞാനിപ്പോൾ ചൂടാക്കാനെടുത്തത് 2 കപ്പ് വെള്ളമാണ് ചൂടാക്കാനെടുത്തിട്ടുള്ളത്. ആ 2 കപ്പ് വെള്ളവും നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് കട്ടകളൊക്കെ ഉടച്ചിട്ടെടുക്കണം. ഏകദേശം ഇപ്പോൾ നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ചിട്ടുണ്ട്. നമുക്കിനി അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. വെള്ളം ഒട്ടും കുറവ് വരരുത്. കുറയുമ്പോൾ കട്ടി കൂടും അപ്പത്തിന്. അതുപോലെ തന്നെ ചൂട് കുറയുമ്പോഴും അടുപ്പിൽ തീയിൻ്റെ ചൂട് കുറയുമ്പോഴും കട്ടി കൂടും. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഈ ചട്ടിയുടെ നടുഭാഗത്താണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ ബബിൾസൊക്കെ വന്നിട്ട് ബബിൾസ് ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കുറച്ച് നേരം മാത്രം മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം. ബബിൾസൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ടൈം മൂടി വെച്ചിട്ടുണ്ട്. നമ്മളെ അപ്പം വെന്തിട്ടുണ്ട്. നമ്മളെ ഓട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റത്തത് നമുക്കൊന്ന് ചുട്ട് നോക്കുമ്പോൾ അറിയാം ഇതിന് വെള്ളം കുറവുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്താ വെച്ചാൽ കുറച്ച് കട്ടി കൂടുതലായിട്ട് കാണാൻ കഴിയും നമുക്ക്. ഇതിപ്പോൾ പാകത്തെ വെള്ളമായതുകൊണ്ട് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ചുട്ട് നോക്കാം. ഈ ചട്ടിയുടെ നടുഭാഗത്തായിട്ടാണ് ഒഴിക്കേണ്ടത്. ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ മേൽഭാഗത്ത് ഫുള്ളും ബബിൾസ് വന്ന് ഹോൾസ് ആവും. നന്നായിട്ട് ഏകദേശം ബബിൾസ് ഫുള്ളും വരും. നമുക്ക് മൂടി വെക്കാം. അല്പം ടൈം മൂടി വെച്ചിട്ട് നമുക്കതൊന്ന് എടുക്കാം. ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മളെ ഓട്ടയപ്പം. ഈ ഓട്ടയപ്പം ചോറും അതേപോലെ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ പച്ചരിയിൽ കുതിർത്ത് വെച്ച് മാത്രം അരച്ച് ചുടുവെള്ളത്തിലുണ്ടാക്കിയ അപ്പാണ്. നല്ല സൂപ്പർ സോഫ്റ്റും ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല അപ്പായിട്ട് തന്നെ ഉള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നൊരു ഓട്ടയപ്പാണ്.
ചോറ് ചേർക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പച്ചരി ചുടുവെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടാക്കിയാൽ മതി. സോഫ്റ്റ് ഓട്ടയപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിന് ഓട്ടയപ്പം എന്നും പിന്നെ അതേപോലെ കുയിച്ചിലപ്പം, ഓട്ടട എന്നൊക്കെ പേരുണ്ട്. ഇറച്ചിക്കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയും തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഓട്ടയപ്പം തിന്നാൻ. നല്ല സോഫ്റ്റാണ്. എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കണം. ഇൻഷാ അല്ലാഹ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം നമുക്ക്.